പ്രിയ സഹോദരി സഹോദരന്മാരെ, യോഹന്നാന്റെ സുവിശേഷം 14 അധ്യായത്തിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിത്തറ എന്തെന്ന് സുവിശേഷം അവതരിപ്പിക്കുകയാണ്. 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ഞാൻ ക്രൈസ്തവനായി ജീവിക്കണമെങ്കിൽ എനിക്കൊരു സഹായകൻ വേണം. അത് മറ്റാരുമല്ല, പരിശുദ്ധാത്മാവ് തന്നെയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കൂടാതെയുള്ളൊരു ജീവിതം ക്രൈസ്തവ ജീവിതമല്ല എന്നുള്ള വലിയ സന്ദേശമാണ് നമുക്ക് ആ സുവിശേഷ ഭാഗം നൽകുക. കർത്താവ് അല്ലെങ്കിൽ ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നതിനെങ്ങനെയാണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കുക. തുടർന്ന് പറയും, ഈ കൽപ്പനകൾ പാലിക്കാനുള്ള പ്രചോദനം എവിടെ നിന്നാണ് കിട്ടുക, ആരാണ് തരിക? അത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് എൻ്റെ ജീവിതം ക്രൈസ്തവ ജീവിതമാക്കാം എന്ന് ഞാൻ കരുതുന്നെങ്കിൽ അത് ഒരു പക്ഷേ ഒരു മിഥ്യാധാരണയായിരിക്കും. കർത്താവിൻ്റെ കൽപ്പന ഞാൻ പാലിക്കണം, വചനമനുസരിച്ച് ഞാൻ ജീവിക്കണം. അതിന് എൻ്റെ ഏറ്റവും വലിയ സഹായകൻ ആ പരിശുദ്ധാത്മാവ് തന്നെയാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യാപകമായി പറഞ്ഞാൽ, എൻ്റെ ജീവിതം നയിക്കപ്പെടേണ്ടത് പരിശുദ്ധാത്മാവിനാലാണ്. ഞാൻ എന്നെ തന്നെ നയിക്കുകയല്ല വേണം, എന്നെ നയിക്കേണ്ടത് പരിശുദ്ധാത്മാവാണ്. ഒരു ചെറിയ കഥയുണ്ട്. പ്രായമായ സ്ത്രീ, 80-ഓടടുത്ത പ്രായം, നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്, അത്രയും പ്രായമായെങ്കിലും എല്ലാ ദിവസവും ആ സ്ത്രീ പള്ളിയിലേക്ക് പോകുന്നു. അത് സ്വയം കാറോടിച്ചിട്ടാണ് പോവുക. സ്വന്തമായിട്ടൊരു കാറ് മകൻ കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക് വേണ്ടി. അത് സാവധാനം ഓടിച്ചു പോകുക. ഒരു ദിവസം പതിവില്ലാതെ ഗ്യാരേജിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ, റിവേഴ്സ് എടുത്തപ്പോൾ അല്പം തെറ്റി തൊട്ടടുത്തുള്ള കുഴിയിലേക്ക് വീണില്ല, വീഴാറായി. ഇത് മുകളിൽ നിന്ന് മകൻ കാണുകയാണ്. അന്ന് അമ്മ രക്ഷപ്പെട്ടൊരു കുഴപ്പമില്ല, അമ്മ പള്ളിയിലേക്ക് പോയി. മകൻ നേരെ പോയത് ഒരു കാറ് വാങ്ങാനാണ്. നേരെ പോയി കാറ് വാങ്ങി, ആ പുതിയ കാറും ഒരു ഡ്രൈവറെയും കൊണ്ടുവന്നു. സന്ധ്യയായപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ പള്ളിപ്പോക്ക് ഒരിക്കലും മുടക്കരുത്, പക്ഷെ ഒരു കാര്യം, അമ്മയ്ക്ക് വേണ്ടി ഞാൻ പുതിയൊരു കാറ് വാങ്ങിയിട്ടുണ്ട്. പുതിയ കാറ് മാത്രമല്ല, അമ്മയ്ക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാൻ, പള്ളിയിൽ മാത്രമല്ല വേറെ എവിടേക്ക് വേണമെങ്കിലും പോയിക്കൊള്ളുക, അമ്മയെ കൊണ്ടുപോകാൻ ഒരു ഡ്രൈവറും ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ താക്കോൽ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുക്കും. ഏയ്, അവൻ്റെ കയ്യിൽ കൊടുക്കണ്ട, എനിക്ക് തന്നാൽ മതി. ഇല്ല, അമ്മയ്ക്കിന്ന് രാവിലെ സംഭവിച്ചതെന്താന്ന് ഞാൻ കണ്ടു, അതുകൊണ്ട് ഇനി ഡ്രൈവറാണ് അമ്മയെ നയിക്കേണ്ടത്. അന്നവിടെ കിടന്ന് ഉറങ്ങി, രാവിലെ എഴുന്നേറ്റു, പള്ളി പോകാൻ സമയമായി. നേരെ ഡ്രൈവർ വിളിച്ചോളാം, നീ താക്കോലിതാ. സാധിക്കില്ല അമ്മച്ചി, കാരണം എന്നോട് കർശനമായി പറഞ്ഞിട്ടുണ്ട് കൊടുക്കരുത്. എന്നാൽ നീ വണ്ടി ഓടിച്ച ഞാൻ പോവുക. അമ്മ പള്ളിയിലേക്ക് നടക്കാൻ തുടങ്ങി. പക്ഷെ ഡ്രൈവർ മിടുക്കനായതുകൊണ്ട് എന്ത് ചെയ്തു? ഡ്രൈവർ കാറെടുത്ത് ആ അമ്മച്ചിയോട് കൂടെ ചേർന്ന് പതുക്കെ കാറോടിച്ച് പോവുകയാണ്. ആകെ നാണക്കേടായി അമ്മച്ചിക്ക്, കാരണം ആൾക്കാരൊക്കെ നോക്കുക, ഉടമസ്ഥ നടക്കണു, ഡ്രൈവർ വണ്ടി ഓടിച്ച് പിന്നാലെ കൂടെ പോകുന്നു. അപ്പോൾ ആ അമ്മച്ചി ഡ്രൈവറോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, വാട്ട് യു ആർ ഡൂയിങ്, നീ എന്താ ചെയ്യുന്നത്? ഉടനെ ഡ്രൈവർ വളരെ തന്മയത്തോടെ പറഞ്ഞു, ഐ ആം ഡ്രൈവിംഗ് മിസ് ഡേയ്സി. ഡേയ്സി എന്നാണ് അമ്മച്ചിയുടെ പേര്. ഐ ആം ഡ്രൈവിംഗ് മിസ് ഡേയ്സി, ഞാൻ ഡേയ്സിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു നിയന്ത്രണമാണ്. ഏതായാലും അമ്മച്ചി വേഗം കാറി കയറി നാണം കെട്ട്, അല്ലെങ്കിൽ ആൾക്കാർ കളിയാക്കുന്ന വെച്ച് പോയി. അപ്പം നമ്മളെ നയിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഐ ആം ഡ്രൈവിംഗ് മിസ് ഡേയ്സി എന്ന് പറഞ്ഞതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നമ്മയും നോക്കി പറയുന്നുണ്ട്, ഐ ആം ഡ്രൈവിംഗ് മിസ്റ്റർ ആൻഡ് മിസ്സസ് സോ ആൻഡ് സോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ നയിക്കപ്പെടണം. അല്ലാതെ ഞാൻ തനിച്ച് പോയാൽ പിന്നിൽ കുഴിയുണ്ടാകാം, കുണ്ടുണ്ടാകാം, മറിഞ്ഞു പോകാം, അപകടം സംഭവിക്കാം, എന്തും ചെയ്യാം. അതുകൊണ്ട് എപ്പോഴും ഞാൻ ആ എന്നെ നയിക്കുന്ന ഡ്രൈവറായ പരിശുദ്ധാത്മാവോട് ചേർന്ന് നീങ്ങുന്ന ഒരു മനോഭാവം എനിക്കുണ്ടാകണം. അപ്പോഴാണ്
എനിക്ക് വചനത്തിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക. കർത്താവ് ആവശ്യപ്പെടുന്നതല്ലേ നമ്മൾ വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കണം. ആ വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് പാറമേൽ പണിത ഭവനം. അല്ലാത്തവൻ എന്താണ്? മണൽപ്പുറത്താണ്. അപ്പം നമ്മളൊക്കെ പാറമേൽ പണിത ഭവനമായി മാറണമെന്നുണ്ടെങ്കിൽ വചനം പാലിക്കണം. വചനം പാലിക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് ചേർന്ന് പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം. അതിന് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.